हरे कृष्णा कृष्ण हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। निगमकल्पतरोर्गलितं फलं शुकमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण माताजी प्रणाम। ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. हरे कृष्ण 37ാമത്തെ ശ്ലോകം അല്ലെ. നമ്മൾ ഇന്നത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ. ഭഗവത് കൃപയാൽ മായാപ്രഭാവം ശ്രമിക്കുകയും ജീവാത്മകൾ സമ്പൂർണമായി സമ്പന്നരാകുകയും ആണെങ്കിൽ തൽക്ഷണം ആത്മസാക്ഷാത്കാരണത്താൽ പ്രവൃത്തനാകും. ഭഗവാനും ജീവാത്മാക്കളും ഒരു ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. ജീവാത്മാക്കൾ ഭൗതികതയിൽ കടക്കുമ്പോൾ നിയമങ്ങൾക്ക് വിധേയരാണ്. ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാ അതീന്ദ്രിയങ്ങളാണ്. സ്മരണത്തിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. പിന്നെ ധ്യാനരൂപേണയുള്ള ഭഗവത് കർമ്മത്തെ നമ്മൾ നല്ല രീതികൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങളിൽ നിർവഹിക്കുന്ന ഭഗവാൻ ഷഡേന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ് വിഭൂതികളിൽ പൂർണ്ണ പൂർണ്ണമാകുന്നു. ഭഗവാൻ സൃഷ്ടാവും ജീവാത്മാക്കൾ സൃഷ്ടികളുമാകുന്നു. പിന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ സർവരുടെയും ഹൃദയാന്തർഭാഗത്തിൽ ഭഗവാൻ വസിക്കുന്നുണ്ട് നിത്യസ്വതന്ത്രനായിട്ട്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതീതനാണ്, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. അപ്പൊ നമ്മൾ ഇന്നലെ അത്രയും മനസ്സിലാക്കി. ഇന്ന് 37ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന ചാസ്യ കശ്ചിന്നിപുണേന ധാതുർ അവേതി ജന്തു കുമനീഷ ഊതിഹി നാമാനി രൂപാണി മനോവചോപി സന്തന്നതോ നടചര്യാമി വാജ്ഞഃ. न चास्य कश्चिन्न पुणेन धातुर् अवैति जन्तु कुमनीष ऊतिः नामानि रूपाणि मनोवचोभिः सन्दन्नतो नटचर्यामि वाज्ञः. हरे कृष्ण. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ധാതു അവേതി ജന്തു കുമനീഷ ഊതിഹി നാമാനി രൂപാണി മനോവചോഭിഃ സന്തന്നതോ നടചര്യാമി വാജ്ഞഃ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞ? ന ഇല്ല, ച അസ്യ അദ്ദേഹത്തിന്, കശ്ചിത് ഏതൊരുവൻ, നിപുണേന നിപുണതയാൽ,
ധാതുഹു സൃഷ്ടികർത്താവിന്റെ, അവൈതി അറിയാൻ കഴിയുന്നു, ജന്തുഹു ജീവാത്മാക്കൾ, കുമനീഷ അല്പജ്ഞാനത്താൽ, ഊതി ഭഗവത് പ്രവർത്തനങ്ങൾ, നാംനി അദ്ദേഹത്തിന്റെ നാമങ്ങൾ, രൂപാണി അദ്ദേഹത്തിന്റെ രൂപങ്ങൾ, മനഃ വചോപി മാനസിക പ്രകൽപ്പനങ്ങളിലൂടെ അഥവാ പ്രഭാഷണങ്ങളിലൂടെ, സന്തന്നത പ്രദർശിപ്പിക്കുന്നു, നടചര്യം നാടകീയ പ്രവർത്തനം, ഇവ പോലെ അജ്ഞ മൂഢന്മാർ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരു നാടക നടനെന്ന പോലെ വിനോദ വിഹാരം നടത്തുന്ന ഭഗവാന്റെ നാമരൂപ ലീലാകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം അല്പജ്ഞാനികളായ വിഡ്ഢികൾക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല തന്നെ. അവർക്ക് അവിധ വസ്തുക്കളെ അവരുടേതായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയോ വാക്കുകളിലൂടെയോ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? ഒരു നാടക നടൻ എന്ന പോലെ വിനോദ വിഹാരം നടത്തുന്ന ഭഗവാന്റെ നാമരൂപ ലീലാകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം അല്പജ്ഞാനികളായ വിഡ്ഢികൾക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല. അവർക്ക് അവിധമുള്ള വസ്തുക്കളെ അവരുടേതായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയോ വാക്കുകളിലൂടെയോ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എങ്ങനെ പറഞ്ഞത്? ഒരു നാടക നടൻ എന്ന പോലെ. ഒരു നാടക നടൻ എങ്ങനെയാണ്? പെട്ടെന്നാണ് അല്ലെ ആ എന്താ പറയാ വേഷം മാറി അതല്ലെങ്കിൽ ആ രൂപം മാറി വരുന്നത്. അതേപോലെയാണ് ഭഗവാൻ. നമ്മള് ചിന്തിക്കുമ്പോഴേക്കും അത്ര പെട്ടെന്നാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ ആ ലീലകള് വിനോദ വിഹാരങ്ങൾ നടത്തുന്നത്. ആ ഭഗവാന്റെ നാമം രൂപം ഗുണം ലീലകള് ഇതൊന്നും അല്പജ്ഞാനികളായ വിഡ്ഢികൾക്കൊന്നും ഗ്രഹിക്കാനായിട്ട് സാധ്യമല്ല. അവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അവരുടേതായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെ അല്ലെങ്കിൽ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാനായിട്ട് അവർക്ക് സാധ്യമല്ല. ഭഗവാൻ ഇവിടെ പറയാണ് ഭഗവാന്റെ ആ ലീലകള് ഭഗവാൻ ചെയ്യുന്ന പ്രവർത്തികള് എന്നിങ്ങനെ പറഞ്ഞത് ഒരു നാടക നടൻ എന്ന പോലെ എന്നാ പറയണത് അല്ലെ. അപ്പൊ നാടക നടൻ എന്നത് ഉദ്ദേശിക്കുന്നത് അവിടെ എന്താണ്? ഒരു നാടകം നടക്കുമ്പോ എങ്ങനെയാണ്? പെട്ടെന്നാണ് അല്ലെ, അറിയാലോ നമുക്ക്. ആ ഭാവം വേഷം മാറ്റി അല്ലെങ്കിൽ രൂപം മാറ്റി വരുന്നതൊക്കെ പെട്ടെന്നാണ്. അതേപോലെ തന്നെയാണ് ഭഗവാനെ. നിരപേക്ഷ സത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ ഉചിതമായി വ്യാഖ്യാനിക്കാൻ ആർക്കും സാധ്യമല്ല. ആകയാൽ മനസ്സിനും വാക്കിനും പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ അതീതനാണ് ഭഗവാൻ എന്ന് പറയപ്പെടുന്നു. നിരപേക്ഷ സത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ ഉചിതമായിട്ട് വ്യാഖ്യാനിക്കാൻ ആർക്കും സാധ്യമല്ല. ഭഗവാനെ പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടുള്ള ആരുമില്ല. അതുകൊണ്ട് തന്നെ മനസ്സിനും വാക്കിനും പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ അതീതനാണ് ഭഗവാൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് നമ്മൾ പറയുന്നത്? നമ്മളെ മനസ്സിനും വാക്കിനും ഒക്കെ പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാളും അതീതനാണ് ഭഗവാൻ എന്ന് പറയപ്പെടുന്നു. എന്നിരിക്കെ അല്പജ്ഞാനികളായ ചില വ്യക്തികൾ അപൂർണമായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയും ഭഗവത് കർമ്മങ്ങളുടെ തെറ്റായ വിവരണങ്ങളിലൂടെയും നിരപേക്ഷ സത്യത്തെ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്താണ്? അല്പജ്ഞാനികളായിട്ടുള്ള ആ ചില വ്യക്തികള് അപൂർണമായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയും അതുപോലെ തന്നെ ഭഗവത് കർമ്മങ്ങളുടെ തെറ്റായ വിവരണങ്ങളിലൂടെയും നിരപേക്ഷ സത്യത്തെ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. സാധാരണക്കാരനെ ഭഗവാന്റെ കർമ്മങ്ങളും നാമങ്ങളും രൂപങ്ങളും പരിച്ഛദങ്ങളും വ്യക്തിത്വ വിശേഷങ്ങളും ഭഗവത് ആവിർഭാവ തിരോധാനങ്ങൾ അങ്ങനെ ഭഗവത് സംബന്ധമായ സർവ്വതും പരമരഹസ്യമാണ്. കർമ്മഫലകാംക്ഷികളെന്നും പ്രായോഗിക ദാർശനികരെന്നും ദ്വിവിധ ഭൗതികവാദികളുണ്ട്. ഇപ്പൊ ഇവിടുത്തെ അപ്പൊ നിരപേക്ഷ സത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ ഉചിതമായി വ്യാഖ്യാനിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. ആകയാൽ മനസ്സിനും വാക്കിനും പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ അതീതനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ സ്വഭാവം നമുക്കറിയാം, അതീന്ദ്രിയമാണ് ഭഗവാന്റെ. അത് വ്യാഖ്യാനിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനും വാക്കിനും ഒക്കെ പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ അതീതനാണ് ആര്? ഭഗവാൻ എന്ന് നമുക്ക് പറയാം. എന്നിരിക്കെ അല്പജ്ഞാനികൾ എന്താ ചെയ്യുന്നത്? ഭഗവത് കർമ്മങ്ങളുടെ തെറ്റായ വിവരണങ്ങളിലൂടെയും പിന്നെ അവരുടേതായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയും നിരപേക്ഷ സത്യത്തെ ഗ്രഹിക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അവരുടേതായ രീതിയിൽ അവരുടേതായ കാഴ്ചപ്പാടില് ഭഗവാനെ കുറിച്ച് ആ നിരപേക്ഷ സത്യത്തെ കുറിച്ച് ഗ്രഹിക്കാൻ അവർ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണക്കാരന് ഭഗവാന്റെ കർമ്മവും നാമം രൂപം ഗുണം ലീല ഇതെല്ലാതും എങ്ങനെയാണ്? ആവിർഭാവം തിരോധാനം ഇതൊക്കെ പരമരഹസ്യമാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് ഭഗവാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ്? രഹസ്യമായിട്ടുള്ളതാണ്. കാരണം നമുക്ക് മനസ്സിലാക്കുന്നതിന്റെ അപ്പുറത്താണ് അതെല്ലാം, അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സാധാരണക്കാരന് ഇതൊക്കെ പരമരഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
കർമ്മഫലകാംക്ഷികൾ എന്നും പ്രായോഗിക ദാർശനികർ എന്നും ഭൗതികവാദികൾ, രണ്ട് തരത്തില് ഭൗതികവാദികളുണ്ട്. ഒന്ന് കർമ്മഫലകാംക്ഷികള്, രണ്ടാമത്തത് പ്രായോഗിക ദാർശനിക. രണ്ട് തരത്തില് ഭൗതികവാദികളെ രണ്ടായിട്ട് പറയാണ്. ഒന്ന് കർമ്മഫലകാംക്ഷികള്, രണ്ടാമത്തത് പ്രായോഗിക ദാർശനികര്. അപ്പൊ കർമ്മഫലകാംക്ഷികൾക്ക് നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള യാതൊരു അറിവും പ്രായോഗികമല്ല. അപ്പൊ ഒന്നാമത്തെ കൂട്ടര് കർമ്മഫലകാംക്ഷികളെ സംബന്ധിച്ച് എന്താണ്? നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള, ഭഗവാനെ കുറിച്ചിട്ടുള്ള യാതൊരു അറിവും അവർക്ക് എങ്ങനെയാണ്? അവർക്ക് പ്രായോഗികമായിട്ടുള്ളതല്ല. എന്നാൽ രണ്ടാമത്തെ പ്രായോഗിക ദർശനികർ എങ്ങനെയാണ്? അപ്പൊ ഒന്നാമത്തെ കൂട്ടര് കർമ്മഫലം ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള യാതൊരു അറിവും അവർക്ക് എന്തില്ല, അവർക്കതൊരു പ്രയോജനമില്ല. കാരണം അവര് കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്, അല്ലെ, കർമ്മഫലകാംക്ഷികള്. രണ്ടാമത്തെ കൂട്ടര് പ്രായോഗിക ദാർശനികർ. എന്നാൽ പ്രായോഗിക ദാർശനികർ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നീരസരായി തീർന്ന ശേഷം നിരപേക്ഷ സത്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയും മാനസിക പ്രകൽപ്പന നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ രണ്ടാമത്തെ കൂട്ടരായിട്ടുള്ള ഈ പ്രായോഗിക ദാർശനികര് എന്താ ചെയ്യണത്? ഫലോദിഷ്ട കർമ്മങ്ങളില് നീരസരായി തീർന്നതിന് ശേഷം, അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും അവർക്ക് അതിൽ മാറ്റം വന്നിട്ട് അതിനുശേഷം അവരെന്താ ചെയ്യുന്നത്? അവരുടെ ശ്രദ്ധ നിരപേക്ഷ സത്യത്തിലേക്ക്, അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളോടുള്ള ഒരു ആഗ്രഹം അവർക്ക് കുറയും. അപ്പൊ അവർക്ക് പിന്നെ എന്തിലേക്ക് തിരിയാണ്? അവര് നിരപേക്ഷ സത്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയും മാനസിക പ്രകൽപ്പന നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് ഇന്ദ്രജാലക്കാരന്റെ ഇന്ദ്രജാല പ്രകടനം വിസ്മിതം എന്ന പോലെ ഈ അഖില വ്യക്തികൾക്കും നിരപേക്ഷ സത്യം നിഗൂഢമാണ്. അപ്പോ നമുക്കൊരു മാജിക്കാരൻ, ഒരു ഇന്ദ്രജാലക്കാരന്റെ പ്രകടനം കുട്ടികളെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്താണ്? അത് വിസ്മിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് നിരപേക്ഷ സത്യം. എല്ലാ വ്യക്തികൾക്കും, ഈ അഖില ലോകത്തിലെ ഈ എല്ലാ വ്യക്തികൾക്കും എങ്ങനെയാണ്? നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് നിഗൂഢമാണ്. ഫലോദിഷ്ട കർമ്മങ്ങളിലും മാനസിക പ്രകൽപ്പനങ്ങളിലും അതീവ സാമർഥ്യമുള്ള അഭക്തർ പരമപുരുഷന്റെ ഇന്ദ്രജാല പ്രകടനത്തിൽ കബളിപ്പിക്കപ്പെടുകയാൽ സദാ അജ്ഞതയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഈ ഫലോദിഷ്ട കർമ്മങ്ങളിലും ഈ മാനസിക പ്രകൽപ്പനങ്ങളിലും അതീവ സാമർഥ്യമുള്ള അഭക്തർ, ആരാണ്? ഭക്തന്മാരല്ല, അഭക്തർ പരമപുരുഷന്റെ ഇന്ദ്രജാല പ്രകടനത്തിൽ കബളിപ്പിക്കപ്പെടുകയാൽ അവർ സദാ ഏതിലാണ് സ്ഥിതി ചെയ്യുന്നത്? അജ്ഞതയിലാണ് അവര് സ്ഥിതി ചെയ്യുന്നത്. അവിധ പരിമിതമായ ജ്ഞാനമുള്ളവരാകയാൽ അതീന്ദ്രിയത്തിന്റെ നിഗൂഢ തലങ്ങളിൽ പ്രവേശിക്കാൻ അവർ കഴിവില്ലാത്തവരായി തീരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ, നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് തരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതായത് നമ്മള് ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ അവിടെ എന്ത് ചെയ്യണം? അവിടെ ഒരു കർട്ടൻ വരാണ്. ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് പിന്നെ സാധിക്കുന്നില്ല. എപ്പോഴാണോ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് ആഗ്രഹിക്കുന്നത്, അപ്പൊ മാത്രമാണ് അവിടെ ഒരു ആവരണം മാറുന്നത് നമ്മൾ കണ്ടു. ഇന്നലെ മിഞ്ഞാന്ന ശ്ലോകത്തിൽ നമ്മൾ അത് കണ്ടു. അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ എന്താണ്, സാധാരണക്കാർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല, അവര് അജ്ഞരാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഫലോദിഷ്ട കർമ്മങ്ങളിലും മാനസിക പ്രകൽപ്പനങ്ങളിലും അതീവ സാമർഥ്യമുള്ള അഭക്തര് പരമപുരുഷന്റെ ഇന്ദ്രജാല പ്രകടനത്തിൽ കബളിപ്പിക്കപ്പെടുകയാൽ സദാ അജ്ഞതയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? അപ്രാപ്യനായിരിക്കും. അവരുടെ മുന്നില് ആ ഒരു ആവരണം ഉണ്ടാകും. അവർക്കൊരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അവിധ പരിമിതമായ ജ്ഞാനമുള്ളവരാകയാൽ അതീന്ദ്രിയത്തിന്റെ നിഗൂഢ തലങ്ങളിൽ പ്രവേശിക്കാൻ അവർക്ക് കഴിവില്ലാത്തവരായി തീരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ജ്ഞാനം പരിമിതമാണ്. അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല? അതീന്ദ്രിയമായ നിഗൂഢ തലങ്ങളിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കർമ്മഫലകാംക്ഷികൾ അഥവാ സ്ഥൂല ഭൗതികവാദികളെക്കാൾ അല്പം മെച്ചപ്പെട്ട പദവിയിലാണ് മാനസിക ദാർശനികന്മാർ. ഈ കർമ്മഫലകാംക്ഷികളെക്കാളും അതുപോലെ തന്നെ അല്ലെങ്കിൽ സ്ഥൂല ഭൗതികവാദികളെക്കാളും അല്പം മെച്ചപ്പെട്ട പദവിയിലാണ് ആരുള്ളത്? ഈ മാനസിക ദാർശനികന്മാര്. ഈ മാനസിക ദാർശനികന്മാരുള്ളത്, അതായത് പ്രായോഗിക ദാർശനികന്മാര് ഒന്നാമത്തെ ആ ഫലകാംക്ഷികളെക്കാൾ, കർമ്മഫലകാംക്ഷികളെക്കാൾ കുറച്ചും കൂടി ഒരു മെച്ചപ്പെട്ട പദവിയിലുള്ളവരാണ് അവര്. കാരണം അവരും മായിക ശക്തിയുടെ അധീനതയാണെങ്കിൽ തന്നെയും നാമരൂപ കർമ്മമുള്ള ഏതൊന്നിനെയും അവർ മായാശക്തിയുടെ ഉൽപ്പന്നമായി കരുതുന്നു. കാരണം അവരെന്താണ്? അവര് മായിക ശക്തിയുടെ അധീനതയിലാണ്. പക്ഷെ എന്നാലും അവര്
രൂപ കർമ്മമുള്ള ഏതൊന്നിനെയും അവർ മായാശക്തിയുടെ ഉൽപ്പന്നമായിട്ടാണ് കരുതുന്നത്. അവർ കുറച്ചും കൂടി ഒന്ന് അഡ്വാൻസ്ഡ് ആണെന്ന് പറയാം കർമ്മഫലകാംക്ഷികളെക്കാൾ. അവരെന്താ ചെയ്യുന്നത്? അവരെങ്ങനെയാ ചിന്തിക്കുന്നത്? അവര് മായാശക്തിയുടെ അധീനയിലാണ്. നമുക്കറിയാലോ, മായാദേവിയാണ് അവരെ സംരക്ഷിക്കുന്നത്. ആ മായാശക്തിയുടെ അധീനത്തിലാണെങ്കിലും അവരെങ്ങനെയാ ചിന്തിക്കുന്നത്? ഈ നാമരൂപ കർമ്മമുള്ള ഏതൊന്നിനെയും അവർ മായാശക്തിയുടെ ഉൽപ്പന്നമായിട്ടാണ് കരുതുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പരമസത്ത നാമരഹിതനും രൂപരഹിതനും നിഷ്ക്രിയനുമാകുന്നു. അപ്പൊ ഈ മായാവാദികള് അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവരെങ്ങനെയാ കാണുന്നത്? ഭഗവാൻ എന്ന് വെച്ചാൽ നാമരഹിതൻ, രൂപരഹിതൻ, നിഷ്ക്രിയനാണെന്ന് അവര് ചിന്തിക്കുകയാണത്. അത്തരം മാനസിക പ്രകല്പനങ്ങൾ ലൗകിക നാമരൂപങ്ങളെ ഭഗവാന്റെ അതീന്ദ്രിയ നാമരൂപങ്ങളുമായി താരതമ്യപ്പെടുന്നു. അപ്പൊ അത്തരത്തിലുള്ള മാനസിക പ്രവർത്തനങ്ങള് ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാന്റെ നാമരൂപങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്താണ് ചെയ്യുന്നത് അവര് ഈ മായാവാദികളെ പോലുള്ളവർ. അപ്പൊ അവര് എങ്ങനെയാ താരതമ്യം ചെയ്യുന്നത്? ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ അതീന്ദ്രിയമായിട്ടുള്ളതുമായിട്ട് താരതമ്യപ്പെടുത്താണ് ചെയ്യുന്നത്. പരമാർത്ഥത്തിൽ അജ്ഞതയാൽ അല്ലെങ്കിൽ അവിദ്യ കൊണ്ടാണ് അവർ ഇപ്രകാരം ചെയ്യുന്നത്. കാരണം ആ ഒരു ജ്ഞാനം അതീന്ദ്രിയനായ ഭഗവാനെ കുറിച്ചുള്ളൊരു ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള ഈ നാമരൂപങ്ങളെ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള നാമരൂപങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ആ ലൗകികവും അതീന്ദ്രിയവും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ അവർക്ക് ആ അജ്ഞാനം കൊണ്ട്, അവർക്ക് ആ ജ്ഞാനം ഇല്ലാത്തത് അല്ലെങ്കിൽ അവിദ്യ കാരണം കൊണ്ടാണ് അവർ ഇപ്രകാരം ചെയ്യുന്നത്. പരമപുരുഷന്റെ യഥാർത്ഥ സ്വഭാവ അഭിവൃദ്ധി അത്തരം ശുഷ്കജ്ഞാനത്താൽ സാധ്യമല്ല. പരമപുരുഷന്റെ യഥാർത്ഥ സ്വഭാവ അഭിവൃദ്ധി ഇത്തരത്തിലുള്ള ശുഷ്ക ജ്ഞാനം കൊണ്ട് സാധിക്കില്ല. ഭഗവാൻ ഭൗതിക ലോകത്തിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹം സദാ അതീന്ദ്രിയ പദവിയിലാണെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ അജ്ഞരായ വ്യക്തികൾ ലോകത്തിലെ ശ്രേഷ്ഠ വ്യക്തികളിൽ ഒരാളായി ഭഗവാനെ കരുതുന്നു. അപ്രകാരം അവർ മായാശക്തിയിൽ വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പോ ഭൗതിക ലോകത്തിൽ ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എന്താണ്? ഭഗവാൻ സദാ അതീന്ദ്രിയ പദവിയിലാണ്. ഭൗതിക ലോകത്തിലെ ഈ നിയമങ്ങളൊന്നും ആർക്ക് ബാധകമല്ല? ഭഗവാന് ബാധകമല്ല. ത്രിഗുണങ്ങളുടെ അധിപനാണ് ഭഗവാൻ. ത്രിഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കാത്തതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ എന്ന് പറയുന്നു എന്നൊക്കെ ഭഗവത്ഗീതയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ എപ്പോഴും അതീന്ദ്രിയ പദവിയിലാണെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അജ്ഞരായ വ്യക്തികൾ എന്താ ചിന്തിക്കുന്നത്? ലോകത്തിലെ ശ്രേഷ്ഠനായ വ്യക്തികൾ ഒരാളായിട്ടാണ് ഭഗവാനെ കരുതുന്നത്. അപ്പൊ ഏറ്റവും വലിയൊരു അപരാധമാണ് അത്, തെറ്റാണ് പറയുന്നത്. കാരണം ഭഗവാനെ ഒരു വ്യക്തിയായിട്ട്, അതായത് ശ്രേഷ്ഠ വ്യക്തികളിൽ സാധാരണ ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ കരുതുന്നത്. അപ്രകാരം അവർ മായാശക്തിയാൽ വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ഒരു അവതാര പുരുഷനാണ് അല്ലെങ്കിൽ ഒരു അങ്ങനെയാണ് കരുതുന്നത്. അതെന്താണ്? അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാം നമുക്ക്. മായാശക്തിയാൽ അവര് വഴിതെറ്റിക്കപ്പെടാണ് ചെയ്യുന്നത്. 38ാമത്തെ ശ്ലോകം. സ വേദ ധാതു പദവീം പരസ്യ ദുരന്ത വീരസ്യ രഥാംഗ പാണഹേ യോ മായയാ സംതതയാനുവൃത്യ ഭജേത തത്പാദ സരോജഗന്ധം. സ വേദ ധാതു പദവീം പരസ്യ ദുരന്ത വീരസ്യ രഥാംഗ പാണേ യോ മായയാ സംതതയാനുവൃത്യ ഭജേത തത്പാദ സരോജഗന്ധം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദധാതു പദവീം പരസ്യ ദുരന്ത വീരസ്യ രഥാംഗ പാണേ യോ മായയാ സംതതയാനുവൃത്യ ഭജേത തത്പാദ സരോജഗന്ധം. അദ്ദേഹം ഏകനായി, വേദ അറിയാൻ കഴിയുന്നു, ധാതു സൃഷ്ടി കർത്താവിന്റെ, പദവി മഹാത്മ്യങ്ങൾ, പരസ്യ അതീന്ദ്രിയത്തെ സംബന്ധിച്ച്, ദുരന്ത വീര്യസ്യ മഹാശക്തിമാത്തായ, രഥ അംഗപാണേ രഥചക്രം കരങ്ങളിലേന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ, ആരൊരുവൻ അമായയ പരിരക്ഷിച്ചു സൂക്ഷിക്കാതെ, സന്തതയ ഇടവേളകളില്ലാതെ, അനുവൃത്തയ അനുകൂലമായി, ഭജേത സേവനം സമർപ്പിക്കുന്നു, തത്പാദ അദ്ദേഹത്തിന്റെ പാദാഭുജങ്ങളിൽ, സരോജഗന്ധം കമല സുഗന്ധത്താൽ,
വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം അനിയന്ത്രിതവും സന്തതവും പക്ഷാഭേദപരവുമായ സേവനം രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നവർക്കു മാത്രമേ പ്രപഞ്ച സ്രഷ്ടാവിന്റെ സർവാതിശായകരങ്ങളായ സമ്പൂർണ്ണ പ്രവർത്തനങ്ങളെയും ശക്തികളെയും മഹാത്മ്യങ്ങളെയും മനസ്സിലാക്കാൻ സാധ്യമാകൂ. ഇപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ, ഭഗവാന്റെ സമ്പൂർണ്ണ പ്രവർത്തനങ്ങളെ കുറിച്ചും ശക്തികളെ കുറിച്ചും മഹാത്മ്യങ്ങളെ കുറിച്ചും മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് സമർപ്പിക്കുന്നവർക്ക് എന്ത്? അനിയന്ത്രിതമായിട്ടുള്ളതും സേവനം സമർപ്പിക്കുക. എങ്ങനെയായിരിക്കണം ആ സേവനം? അനിയന്ത്രിതമായിട്ടുള്ളതും സന്തതം എപ്പോഴും ചെയ്യുന്നതായിരിക്കണം, നിലനിൽക്കുന്ന സേവനമായിരിക്കണം. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കൊണ്ടുപോകുന്ന സേവനമായിരിക്കണം, അനിയന്ത്രിതമായതായിരിക്കണം, പക്ഷാഭേദപരവുമായ സേവനം. എങ്ങനെയാണ്? രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നവർക്ക് മാത്രമാണ് പ്രപഞ്ച സ്രഷ്ടാവിന്റെ സർവാതിശയകരങ്ങളായ സമ്പൂർണ്ണ പ്രവർത്തനങ്ങളും ശക്തികളും മഹാത്മ്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. കർമ്മ ഫല പ്രവർത്തനങ്ങളിൽ നിന്നും മാനസിക പ്രകല്പനങ്ങളിൽ നിന്നും പൂർണ്ണമായി സ്വതന്ത്രമാക്കപ്പെടുകയാൽ ശുദ്ധ ഭക്തന്മാർക്കു മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ നാമരൂപ കർമ്മങ്ങളെ ഗ്രഹിക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പൊ ഭക്തന്മാർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ കൃത്യങ്ങള് പൂർണ്ണമായിട്ട് പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് സാധിക്കുന്നത്. മാനസിക പ്രകല്പനങ്ങളിൽ നിന്ന് പൂർണ്ണമായി സ്വതന്ത്രമാക്കപ്പെടുക ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ നാമരൂപ കർമ്മങ്ങളെ ഗ്രഹിക്കാൻ സാധ്യമാകുകയുള്ളൂ. നിഷ്കളങ്കമായ ഭഗവത് സേവനത്തിലൂടെ ശുദ്ധ ഭക്തന്മാർക്ക് സ്വലാഭാർത്ഥം യാതൊന്നും തന്നെ ആർജിക്കേണ്ടതായിട്ടില്ല. ഇപ്പൊ ഭഗവാന്റെ നിഷ്കളങ്കമായ ഭഗവത് സേവനത്തിലൂടെ ശുദ്ധ ഭക്തന്മാർക്ക് സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട് യാതൊന്നും തന്നെ ആർജിക്കേണ്ടതായിട്ടില്ല. കാരണം ശുദ്ധ ഭക്തന്മാര് അവർ ചെയ്യുന്നത് തന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അവരുടെയൊക്കെ യാതൊന്നുമില്ല, അവര് എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നവരാണ്. അവർ യാതൊരു ആത്മസംവരണവും ഇല്ലാതെ സ്വതസ്ഫൂർത്തമായ അവിത്ത സേവനം അവർ ഭഗവാന് സമർപ്പിക്കുന്നത്. അവര് യാതൊരു ആത്മസംവരണവും ഇല്ലാതെ സ്വസ്ഫൂർത്തമായ അവിത്ത സേവനം അവർ ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവത് സൃഷ്ടിയിലുള്ള ഏവരും പ്രത്യക്ഷവും പരോക്ഷവുമായ സേവനം ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയിലുള്ള എല്ലാവരും പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പരോക്ഷമായിട്ട് സേവനം ഭഗവാന് സമർപ്പിക്കുന്നു. ഈ ഭഗവത് നിയമത്തിന് അപവാദമായി ആരും തന്നെ ഇല്ല. അപ്പോ ഇതൊരു ഭഗവത് നിയമമാണ്, അതിന് അപവാദമായിട്ട് ആരും തന്നെ ഇല്ല. പരോക്ഷമായി ഭഗവാന് സേവനം സമർപ്പിക്കുന്നവർ ഭഗവാന്റെ മായാപ്രതിനിധിയുടെ സമ്മർദ്ദത്താൽ ഭഗവാനെ പ്രതികൂലമായി സേവിക്കുന്നു. അപ്പൊ ഈ ഭഗവാന്റെ സൃഷ്ടികൾ ആയിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാൻ ഒന്നുകിൽ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പരോക്ഷത്തിൽ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അത് ആ ഭഗവാന്റെ ആ നിയമത്തിന് അപവാദമായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറയണം. അപ്പൊ കുറച്ചു പേരെങ്ങനെയായിരിക്കും? ഭഗവാന്റെ സേവനം പരോക്ഷമായിട്ട് സേവനം സമർപ്പിക്കാണ്. അതായത് ഭഗവാന്റെ ആ മായാദേവിയുടെ സമ്മർദ്ദത്താൽ ഭഗവാനെ പ്രതികൂലമായി സേവിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രത്യക്ഷമായി ഭഗവാന് സേവനം സമർപ്പിക്കുന്നവർ ഭഗവാന്റെ സ്നേഹസമ്പന്ന പ്രതിനിധിയുടെ മാർഗനിർദ്ദേശത്താൽ അനുകൂലമായി ഭഗവാനെ സേവിക്കുന്നു. അപ്പൊ ഒന്ന് അനുകൂലമായിട്ട് ഭഗവാനെ സേവിക്കുന്നു, ഒന്ന് പ്രതികൂലമായിട്ട് സേവിക്കുന്നു. ആ മായാപ്രതിനിധിയുടെ മായാദേവി അല്ല, ഞാൻ തെറ്റി പറഞ്ഞത്, മായാപ്രതിനിധിയുടെ സമ്മർദ്ദത്താൽ. അപ്പൊ രണ്ടു തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് പ്രതിനിധി ഏതാണ് പറഞ്ഞത്? ഭഗവാന്റെ സ്നേഹസമ്പന്നനായ പ്രതിനിധി, അതായത് ഒരു ഗുരു, ആധ്യാത്മിക ഗുരു പരമ്പരയിലൂടെ വന്നിരിക്കുന്ന ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്താല് ഭഗവത് സേവനം അനുകൂലമായിട്ട് ചെയ്യുന്നവരുണ്ട്. ഭഗവാനെ സേവിക്കുന്നത് ഒന്ന് അനുകൂലമായിട്ട് സേവിക്കുന്നവര്. രണ്ടാമത്തത് മായാപ്രതിനിധിയുടെ സമ്മർദ്ദത്താൽ ഭഗവാനെ പ്രതികൂലമായിട്ട് ഭഗവാനെ സേവിക്കുന്നു. അവിധ പക്ഷാഭേദ സേവകർ ഭഗവത് ഭക്തരാകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പക്ഷാഭേദ സേവകർ എങ്ങനെയാണ്? ഭഗവത് ഭക്തരാകുന്നു. മാത്രമല്ല ഭഗവത് പ്രസാദത്താൽ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്താൽ അവർക്ക് അതീന്ദ്രിയതയുടെ നിഗൂഢ തലങ്ങളിൽ പ്രവേശിക്കാൻ കഴിയുന്നു. അപ്പോ ഇവർക്ക് എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അതീന്ദ്രിയതയുടെ അതിനിഗൂഢ തലങ്ങളിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് കഴിയും. എന്നാൽ മാനസിക വിവക്ഷകന്മാർ എക്കാലത്തും അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ
അന്ധപ്രചോദിതമായ അഭിനിവേശത്താൽ ശുദ്ധഭക്തന്മാർ സദാ ഭഗവാന്റെ പ്രേമയുത സേവനത്തിൽ നിരതരാകുകയാൽ ഭഗവാൻ സ്വയം അവരെ ആത്മസാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്നു. ഭാഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള രഹസ്യമാണിത്. സത്കർമ്മങ്ങളും പ്രകൽപ്പനങ്ങളും ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള യോഗ്യതകളല്ല. സത്കർമ്മങ്ങളും പ്രകൽപ്പനങ്ങളും ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള യോഗ്യതയല്ല. ഇവിടെ എന്താ പറഞ്ഞ, അപ്പൊ രണ്ടു തരത്തില് ഭഗവത് സേവനം ചെയ്യുന്നു പറഞ്ഞല്ലോ. ഒന്ന് പ്രത്യക്ഷമായിട്ടും ഒന്ന് പരോക്ഷമായിട്ടും, ഒന്ന് അനുകൂലമായിട്ടും ഒന്ന് പ്രതികൂലമായിട്ട്. അനുകൂലമായിട്ട് ഭഗവത് സേവനം ചെയ്യുന്നത് ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയാ. പ്രതികൂലമായിട്ട് ഭഗവത് സേവനം ചെയ്യുന്നത് ആരാണ്? നമുക്ക് ഉദാഹരണം പറയാൻ സാധിക്കുക. പ്രതികൂലമായിട്ട് ചെയ്യുന്നു പറയാ. ഹരേ കൃഷ്ണ. കംസനൊക്കെ എങ്ങനെയായിരിക്കും? ഭഗവാന്റെ ഹരേ കൃഷ്ണ പെട്ടവരല്ലേ മാതാജി? എങ്ങനെ? ത്രിഗുണങ്ങളിൽ പെട്ടവരല്ലേ? ഭയത്തിൻ്റെതല്ലേ? അതീന്ദ്രിയ ശക്തിയാണെന്നുള്ള ആ ഒരു മഹാത്മ്യം ഭഗവാന്റെ അറിയാത്തവരല്ലേ? അതെ, അതായത് ഒന്ന് ശരിക്കും ഭഗവാനാണെന്ന് മനസ്സിലാക്കി ഭക്തന്മാര് ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അത് ഭഗവാനാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ ശരിക്കും ഭഗവത് സേവനം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അത് നമ്മൾ പറഞ്ഞു, ഒരു സ്നേഹസമ്പന്നായിട്ട് ഭഗവാന്റെ സ്നേഹസമ്പന്ന പ്രതിനിധിയുടെ മാർഗനിർദ്ദേശത്തില് അനുകൂലമായിട്ട് ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ രണ്ടുപേരും പറഞ്ഞു പ്രതികൂലമായിട്ട് ഭഗവാനെ സേവിക്കുന്നുണ്ടെന്ന്. ഓർത്തുകൊണ്ടിരിക്കുന്നു ഭഗവാനെ സേവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇപ്പൊ കംസനും ഒരു ഭക്തൻ ഏത് സമയവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പൊ കംസൻ എടുത്തോളൂ. കംസനും എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് പ്രതികൂലമായിട്ടാണ് ചിന്തിക്കുന്നത്. ഭഗവാൻ അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും എന്താ പറയണത്? ഇവർക്കും എല്ലാം അഹൈതുകമായ കാരണത്താൽ അവർക്ക് അതീന്ദ്രിയതയുടെ നിഗൂഢ തലങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയും. എന്നാൽ മാനസിക വിവക്ഷന്മാർ എക്കാലത്തും അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അന്ധപ്രചോദിതമായ അഭിനിവേശത്താൽ ശുദ്ധഭക്തന്മാർ ഭഗവാന്റെ പ്രേമയുത സേവനത്താൽ നിരതരാകയാൽ ഭഗവാൻ സ്വയം അവരെ ആത്മസാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്നു. അപ്പൊ ഈ ശുദ്ധഭക്തന്മാര് എങ്ങനെയാണ്? അവര് ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട്, ഭഗവാന് അനുകൂലമായിട്ട് ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് അവര് എപ്പോഴും എങ്ങനെയാണ്? സദാ ഭഗവാന്റെ പ്രേമയുത സേവനത്തിൽ നിരതരായത് കൊണ്ട് അവർക്ക് ആത്മസാക്ഷാത്കാര പാതയിലേക്ക് അവരെ നയിക്കും. അപ്പൊ ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു ഭഗവത് സേവനം, അത് അനുകൂലമായിട്ട് ഭഗവത് സേവനം ചെയ്യണം. അല്ലാതെ നമ്മൾ പറഞ്ഞ ഈ സത്കർമ്മങ്ങളും പ്രകൽപ്പനങ്ങളും ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള യോഗ്യതകളല്ല. സത്കർമ്മങ്ങളും ഈ പ്രകൽപ്പനങ്ങളൊന്നും ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യതയല്ല. അത് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം, ഭഗവാൻ അനുകൂലമായിട്ട് തന്നെ നമ്മൾ സേവനം ചെയ്യണം. എന്നാലേ ഭഗവാൻ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ കംസനൊക്കെ ഭഗവാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ്? ഭഗവത് സേവനം ചെയ്തവർ തന്നെയാണ് അല്ലെ. സേവനല്ല, ഭഗവാനെ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ കംസനും ഭഗവാന്റെ ആ ഒരു ഇത് കിട്ടി നമ്മൾ പറഞ്ഞില്ലേ. അവർക്ക് ദുശ്ചിന്ത. അപ്പൊ അവർക്ക് എവിടെ വരെ എത്താൻ പറ്റുള്ളൂ? അവർക്ക് എന്തായാലും ഭഗവാന്റെ ലോകത്തേക്ക് എത്താൻ പറ്റൂല. അപ്പൊ അവരെവിടേക്ക് എത്തും? പക്ഷെ അവര് പ്രതികൂലമായിട്ടായാലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നവരാണല്ലോ. കാരണം ഭഗവാന്റെ കൈ കൊണ്ട് ഇപ്പൊ മരണപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് എന്ത് കിട്ടണം? അവർക്ക് അവിടെ മോചനം കിട്ടണം അല്ലേ. അപ്പൊ അവരെവിടേക്ക് എത്താം? ബ്രഹ്മത്തില് അവരെവിടം വരെ എത്തുള്ളൂ? സാക്ഷാത്കാരം പറയുന്നില്ലേ? ഭഗവാനെ പ്രതികൂലമായിട്ട് ചെയ്തവർക്കൊക്കെ ഭഗവാൻ മോക്ഷം കൊടുക്കുമല്ലേ മാതാജി? എവിടെ എത്താൻ സാധിക്കുന്നത്? അതായത് സാക്ഷാത്കാരം 3 തരത്തിലുണ്ട്. ബ്രഹ്മം, പരമാത്മ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ നമുക്ക് എവിടേക്ക് എത്താം? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താം. ഇവർക്ക് എവിടെ വരെ കിട്ടുണ്ടാവുള്ളൂ? ഫസ്റ്റത്തെ ബ്രഹ്മത്തിൽ വരെ, ജ്യോതിയിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടാവുള്ളൂ. ഇപ്പൊ കാരണം കംസനായാലും പിന്നെ ആരാണ്? ശിശുപാല, അങ്ങനെ കുറെ ഉണ്ടല്ലോ, കുറെ അസുരന്മാര് നമുക്കറിയാലോ. അപ്പൊ അവരൊക്കെ എവിടം വരെ എത്തുണ്ടാവുള്ളൂ? അവര് ബ്രഹ്മത്തിൽ വരെ എത്തുന്നുള്ളൂ. ബ്രഹ്മജ്യോതി
അതുകൊണ്ടാണ് പറഞ്ഞത് അവിടേക്ക് രണ്ടു കൂട്ടർക്കും എത്താം. പക്ഷെ ഒരു കൂട്ടർ എവിടേക്ക് പോകും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. മറ്റവർക്ക് ബ്രഹ്മജ്യോതി വരെ, ബ്രഹ്മത്തിൽ വരെ ലയിക്കാനായിട്ട്